രാജ്യത്തെ മതേതരത്വത്തെ തകർക്കാൻ ബി ജെ പി നടത്തുന്ന ഏറ്റവും വലിയൊരു ശ്രമമാണ് സി ഐ എ എന്ന് പറയുന്നത്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതിനകത്ത് പിണറായി വിജയന്റെ ഉപദേശമൊന്നും ഞങ്ങൾക്ക് വേണ്ട. അദ്ദേഹം പറഞ്ഞു രാഹുൽ ഗാന്ധി ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധിയോടൊപ്പം ന്യായയാത്രയിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാനും. അദ്ദേഹത്തിന്റെ പ്രസംഗം പിണറായി വിജയൻ ഒന്ന് വായിച്ചു നോക്കണം. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആയതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തന്റെ ഓഫീസിലെ സ്റ്റാഫിനോട് പറഞ്ഞ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. രാഹുൽ ഗാന്ധി എന്താ പ്രസംഗിക്കുന്നത്? സി ഐ എയുടെ കാര്യത്തിൽ ആദ്യം പ്രതികരിച്ച പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ജയറാം രമേശാണ് ഏറ്റവും ആദ്യം ഈ കാര്യം പറഞ്ഞത്. കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് ആദ്യം ഈ കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അദ്ദേഹം കേൾക്കണം. ഇതൊന്നും കേൾക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയും നിലവാരമില്ലാതെ സംസാരിച്ചത് ദൗർഭാഗ്യകരമായി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാതെ, ഒരുപക്ഷെ ഹിന്ദി ആയതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ല. ഇന്ന് എക്സിൽ പ്രതികരിച്ചു എന്നാണ് അതിന്. ഈ ഏത് ലോകത്താണ് ഈ പിണറായി വിജയൻ ജീവിക്കുന്നത്? ഇന്ന് ആളുകൾ ട്വിറ്ററിന് പോലും എക്സാ ഉപയോഗിക്കുന്നത്. അതിൽ വരുന്ന കാര്യങ്ങളാണ് ലോകത്തെമ്പാടും. അതിൽ ആണ് പ്രധാനപ്പെട്ട ആളുകളൊക്കെ, അല്ലെങ്കിൽ എക്സ് ഉപയോഗിക്കുന്നവരൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ ഈ സംഭവം വന്ന അപ്പോൾ തന്നെ എക്സിൽ പ്രതികരിച്ചു. ജയറാം രമേശ് പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ പറയുന്നു. ഇതൊന്നും ഞങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. സി ഐ എയുടെ കാര്യത്തിലും ബി ജെ പി ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടത്തിലും ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഞങ്ങളുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ഈ കാപട്യം വെടിയുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഇന്ന് സുപ്രീം കോടതിയിൽ വരുന്ന കേസിന്റെ അടിസ്ഥാനത്തിൽ, ആ കേസിൽ ഉൾപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ ഞാൻ കേസ് വെയിറ്റ് ചെയ്യുകയാണ്. കേസിലുണ്ടാകുന്ന നടപടിക്കനുസരിച്ച് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാം.